ഹലോ, എല്ലാവർക്കും ലുലോസ് വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുള്ളൻ മല്ലിക്കറിയാണ്. അതിനുവേണ്ടി ഞാൻ അരക്കിലോ മുള്ളൻ ഇവിടെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പ�ൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസിനെ നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് ആക്കിയെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇത്രയും കൂടെ ആവശ്യമുണ്ട്. നമുക്ക് മുള്ളൻ മല്ലിക്കറി തയ്യാറാക്കാം. മുള്ളൻ മല്ലിക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ചട്ടി വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, വേപ്പില, ഇഞ്ചി, ഉള്ളിയും കൂടെ ഞാൻ മിക്സിയിൽ ചതച്ചെടുത്തതാണ്. നന്നായി മുരിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഏകദേശം മുരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പേസ്റ്റിനെ നന്നായിട്ടൊന്ന് മുരിക്കണം. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് എല്ലാം പോകുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഈ അരപ്പിനെ മുരിച്ചെടുക്കണം. നന്നായിട്ട് നമ്മുടെ അരപ്പ് മുരിഞ്ഞ് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് വാഷ് ചെയ്ത വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 1 ഗ്ലാസ് വെള്ളത്തോളമുണ്ട്. അത് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലി അരച്ച കറിയുടെ ആ അരപ്പരച്ച വെള്ളവും നമ്മൾ വേസ്റ്റ് ആക്കരുത്. കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളക്കണം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പും പുളിയും എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും വിനാഗിരിയും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ വിനാഗിരി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് പുളിയുടെ കുറവ് ഫീൽ ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മീനിടാം. മീൻ മുഴുവനായി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ മീൻ ഇട്ട് കഴിഞ്ഞ് നമ്മൾ സ്പൂൺ യൂസ് ചെയ്യരുത്. ഈ തുണി കൊണ്ട് നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇപ്പം തിള വരുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അധികം സമയം തിളക്കരുത്. മുള്ളനൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യാം നമുക്ക്.
അങ്ങനെ നമ്മുടെ മുള്ളൻ മല്ലിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, താങ്ക് യു.